ഞങ്ങളിപ്പോൾ ഒരു റിസോർട്ടിലേക്ക് പോവുകയാണ്. കൊല്ലം ജില്ലയിലെ പരവൂർ എന്ന സ്ഥലത്തുള്ള ഫ്രേഗ്രന്റ് നേച്ചർ എന്ന റിസോർട്ടിലേക്കാണ് പോകുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഏതാണ്ട് 1.5 മണിക്കൂർ സഞ്ചരിച്ചാൽ എത്താവുന്ന ദൂരമേ ഉള്ളൂ. ഈ അവധിക്കാലത്ത് വളരെ ദൂരേക്കൊന്നും പോകാനുള്ള സമയമുണ്ടായിരുന്നില്ല. അതിനാലാണ് പരവൂർ കായലിൻ്റെ കരയിലുള്ള ഈ റിസോർട്ട് തിരഞ്ഞെടുത്തത്. കൂട്ടുകാരനായ ഫെറിനും കുടുംബവുമാണ് ഞങ്ങളുടെ ഒപ്പമുള്ളത്. ഫെറിൻ നാട്ടുകാരനും ചെറുപ്പം മുതലുള്ള കൂട്ടുകാരനുമാണ്. കുവൈറ്റിലും അവർ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഏതാണ്ട് ഒരേ സമയത്താണ് കുവൈറ്റിലെത്തുന്നതും പിന്നീട് സ്വന്തമായി ജീവിച്ചു തുടങ്ങുന്നതിൻ്റെ ആദ്യകാലത്തെ അരക്ഷിതമായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നതും. ഏതാണ്ട് സമപ്രായക്കാരായ ഞങ്ങളുടെ കുട്ടികൾ ഒന്നിച്ചാണ് കളിച്ചു വളർന്നത്. എന്നാൽ ഏതാണ്ട് 15 വർഷം മുൻപ് അവർ ഓസ്ട്രേലിയയിലേക്ക് പോവുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ഇപ്പോൾ അവർ ഓസ്ട്രേലിയൻ പൗരത്വമുള്ളവരായി മാറിക്കഴിഞ്ഞു. ഈ അവധിക്കാലത്ത് ഫെറിനും ജെസിയും കുട്ടികളും നാട്ടിലുണ്ടാവും എന്നറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും കൂടി എവിടെയെങ്കിലും പോയി 2 ദിവസം സ്വസ്ഥമായി താമസിക്കണം എന്ന് കരുതിയതാണ്. കുട്ടികളും അത് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പഴയ കാലങ്ങൾ ഓർത്തെടുക്കാനും സൗഹൃദത്തിൻ്റെ ഏതാനും മണിക്കൂറുകൾ അനുഭവിക്കാനും അത് ഉതകും എന്ന് കരുതി. പരവൂർ കായലിൻ്റെ കരയിലാണ് ഈ റിസോർട്ട് ഉള്ളത്. ഇത്തിക്കരയാറിൻ്റെ ഡെൽറ്റ പ്രദേശമാണ് പരവൂർ കായൽ. ഇത്തിക്കരയാർ പരവൂർ കായലിലേക്ക് വന്നു ചേരുന്ന ഭാഗത്ത് കായൽ കുറച്ച് തെക്കോട്ട് കയറിക്കിടക്കുന്ന മുനമ്പിലാണ് ഫ്രാഗ്രന്റ് നേച്ചർ ഇരിക്കുന്നത്. വിശാലമായ ഒരു പ്രോപ്പർട്ടിയാണ്. കായലിൻ്റെ കരയിൽ നിന്നും തട്ടുകളായി ഭൂമി അല്പം മുകളിലേക്ക് ഉയർന്നു പോകുന്നുണ്ട് എന്നതിനാൽ തന്നെ എവിടെ നിന്നും കായലിലേക്ക് കാഴ്ച കിട്ടും. അതുതന്നെയായിരിക്കും ഈ സ്ഥലത്തെ ഒരു റിസോർട്ടിന് അനുയോജ്യമാക്കുന്നതും. എന്നാൽ കായലിനോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ ഇൻഡിപെൻഡൻറ്റ് കോട്ടേജുകളുള്ളത്. അതിലൊരെണ്ണം മാത്രമാണ് പൂൾ വില്ല. ആ പൂൾ വില്ലയും അതിനോട് ചേർന്നുള്ള മറ്റ് 2 കോട്ടേജുകളുമാണ് ഞങ്ങൾ താമസത്തിന് തിരഞ്ഞെടുത്തിരുന്നത്. റിസോർട്ടിൻ്റെ മുഖ്യ ഇടങ്ങളായ റിസപ്ഷനിൽ നിന്നും റെസ്റ്റോറൻറ്റിൽ നിന്നും ഒക്കെ ഏറ്റവും അകലത്തായുള്ള ഭാഗമായതിനാൽ തികച്ചും സ്വകാര്യമായ ഒരിടമാണ് ഇവിടം എന്നതിന് സംശയമില്ല. വീടിനടുത്തുള്ള ഒരു റിസോർട്ടിൽ കാശ് കൊടുത്തു പോയി താമസിക്കേണ്ട ആവശ്യമെന്ത്? വീട്ടിൽ തന്നെ സ്വസ്ഥമായി ഇരുന്നാൽ പോരെ എന്നതുമുണ്ട്. ഇത്തരം റിസോർട്ട് വാസമൊക്കെ സ്നോബിഷായി തോന്നും അന്നേരം. പക്ഷേ എപ്പോഴും അതങ്ങനെയല്ല. വിശ്രമിക്കുക എന്നതിന് പല തലങ്ങളുണ്ട്. വീട്ടിൽ കിടന്നുറങ്ങുന്നത് മാത്രമല്ലാതെ. വ്യക്തിപരമായി നാട്ടിലെ സേവന മേഖലയെ സന്തോഷത്തോടെയാണ് ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. എന്നെ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ നാടാണ്. അതിൻ്റെ ഇക്കോണമിയിലേക്ക് എൻ്റെ ഏറ്റവും ചെറിയ പങ്ക് എന്ന ബോധ്യം കൂടിയാണ് അതിൻ്റെ ആശയതലം. കേരളത്തിൽ പൊതുവെ 3 തരം ഭൂപ്രദേശമാണല്ലോ ഉള്ളത്: തീരദേശം, ഇടനാട്, മലനാട്. റിസോർട്ടുകളെയും ഇങ്ങനെ തന്നെ 3ആയി തിരിക്കാം എന്ന് തോന്നുന്നു. ഇത്തരം 3 പ്രദേശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്നവയാണ് അവ. ഈ 3 പ്രദേശങ്ങളിലെയും ഭൂപ്രകൃതി വ്യത്യസ്തമാണ് എന്നതിന് തർക്കമില്ല. എന്നാൽ അവിടെ താമസിക്കുന്ന ഒരാൾക്ക് അത് പെട്ടെന്ന് അനുഭവിക്കാനാവുക പ്രോപ്പർട്ടിയിൽ വളരുന്ന മരങ്ങളിൽ നിന്നാണ്. തീരദേശത്തെ റിസോർട്ടുകളിൽ പൊതുവെ കാണുന്നത് തെങ്ങും പിന്നെ വളർത്തിക്കൊണ്ടുവരുന്ന ലളിതമായ വൃക്ഷങ്ങളും ചെടികളുമാണ്. കായൽ പ്രദേശത്തെ കൃത്യമായി ഇടനാട് എന്ന് പറയാനാവില്ല. നമ്മുടെ കായലുകൾ മിക്കവാറും ബാക്ക് വാട്ടറുകളാണ്. ഏതെങ്കിലും നദി കടലിലേക്ക് ചേരുന്ന ഡെൽറ്റ പ്രദേശം. എങ്കിലും കടൽ തീരത്തോട് വളരെ ചേർന്നല്ല എന്നതിനാൽ ഇടനാട്ടിൽ ഉൾപ്പെടുത്താം എന്ന് തോന്നുന്നു. ഇവിടുത്തെ വൃക്ഷങ്ങൾക്ക് കുറച്ചുകൂടി വൈവിധ്യമുണ്ട്. നമ്മുടെ ട്രോപ്പിക്കൽ കാലാവസ്ഥയുള്ള സമതലങ്ങളിൽ പിടിക്കുന്ന എല്ലാ മരങ്ങളും ഇവിടെ വളരും. അത്യാവശ്യം നിലവാരമുള്ള എല്ലാ റിസോർട്ടുകളിലും വ്യത്യസ്തമായ ഒരുപാട് മരങ്ങൾ വളർത്തിയിരിക്കുന്നതായി കാണാനാവും. ഇത് പ്രത്യേകമായൊരു ചാരുതയും കുളിർമയും പ്രദേശത്തിന് നൽകുന്നു. ഒരുപാട് കിളികളും പ്രാണികളും അണ്ണാനും മറ്റും ഇവിടെ വിഹരിക്കുന്നു. സ്വാഭാവികമായ വനഭൂമി അല്ലെങ്കിലും പ്രകൃതിയുടെ ഇത്തരം ലളിതമായ ആവിഷ്കാരത്തിൽ മഗ്നമാവാൻ പറ്റുന്നവരെ ഈ പ്രകൃതി സന്തോഷിപ്പിക്കാതിരിക്കില്ല. കായലിൻ്റെ നനവും മണവുമായി വരുന്ന കാറ്റേറ്റിരിക്കുക, കിളികളുടെ ആരവം കേൾക്കുക, മരങ്ങളിൽ കാറ്റുപിടിക്കുന്ന മർമരം കേൾക്കുക, പഴയ കാലത്തിൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുക.
സ്വച്ഛമായി ഒരു ദിവസം കടന്നു പോകുന്നത് വെറുതെ നോക്കിയിരിക്കുക. കേരളത്തിലെ ഭേദപ്പെട്ട ഏതൊരു റിസോർട്ടിലും കാണുന്നത് പോലെ ഇവിടെയും ഒരു ആയുർവേദ സെൻ്റർ ഉണ്ട്. പൊതുവെ ഇവിടെ എത്തുന്നവർ വിശ്രമിക്കാൻ കൂടി എത്തുന്നവരാണല്ലോ. അതിനാൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള തടവലും ഒഴിച്ചിലുമൊക്കെ ഏതാണ്ട് എല്ലാവരും തന്നെ ഉപയോഗപ്പെടുത്തുന്നു. റിസോർട്ടിൽ വിദേശികളെ കണ്ടില്ലെങ്കിലും ഒരുപാട് ഉത്തരേന്ത്യക്കാരും പിന്നെ മലയാളികൾ തന്നെയും ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ന്യൂ ഇയറിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ മുറിയും കോട്ടേജും എല്ലാം നിറഞ്ഞിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ പ്രോപ്പർട്ടിയിൽ എവിടെയും തിക്കും തിരക്കും അനുഭവപ്പെടാത്തത്ര വിശാലതയും സ്വകാര്യതയും ഉണ്ടായിരുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരു നേരം ഞങ്ങൾ റിസോർട്ടിൽ നിന്നും ഇറങ്ങി പൊഴിക്കര എന്ന പ്രദേശത്തേക്ക് പോയി. പരവൂർ കായൽ കടലിലേക്ക് ചേരുന്ന തീരപ്രദേശമാണ് പൊഴിക്കര. ഞങ്ങൾ താമസിക്കുന്ന ഭാഗത്തു നിന്നും പരവൂർ പട്ടണം വഴി വേണം പൊഴിക്കരയിലേക്ക് പോകാൻ. കൊല്ലം നഗരത്തിൽ നിന്നും 10-25 കിലോമീറ്റർ തെക്കുമാറി സ്ഥിതി ചെയ്യുന്ന ഒരു മുനിസിപ്പൽ പട്ടണമാണ് പരവൂർ. എൻ്റെ ബിരുദ പഠനം കൊല്ലം പട്ടണത്തിലായിരുന്നു. പരവൂരിൽ നിന്നുള്ള ഒരുപാട് സുഹൃത്തുക്കൾ കോളേജിലുണ്ടായിരുന്നു. 3-4 തവണ പരവൂരിലും അതിൻ്റെ പരിസരത്തും വന്നിട്ടുണ്ട്. എങ്കിലും നന്നായി അറിയുന്ന പട്ടണമല്ല പരവൂർ. മാത്രവുമല്ല 10-35 കൊല്ലം മുൻപുള്ള ആ ഓർമ്മകളൊക്കെ ഇപ്പോൾ ഏതാണ്ട് മുഴുവനായും മാഞ്ഞും പോയിരിക്കുന്നു. ഒരു ഭാഗത്ത് കടലും മറുവശത്ത് കായലും നടുവിൽ വരമ്പ് പോലെ കരയും. അതാണ് ഈ ഭൂഭാഗത്തിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഈ വരമ്പിന് അത്യാവശ്യം നല്ല വീതിയുണ്ട്. എന്നാൽ വർഷകാലങ്ങളിൽ കടൽ കരയിലേക്ക് കൂടുതൽ കയറി വരുമ്പോൾ ഈ വരമ്പ് നേർത്തതാവും. കടൽക്ഷോഭ നാളുകളിൽ റോഡിനെ തന്നെ കടലെടുത്തു പോവാനും മതി. ചില ഭാഗങ്ങളിൽ കടൽഭിത്തി ഉയർത്തിയിരിക്കുന്നത് കാണാം. കാറിലിരുന്ന് കാണുമ്പോൾ കടലും കായലും ഒറ്റ ഫ്രെയിമിൽ വരുന്ന 180 ഡിഗ്രി കാഴ്ച പ്രയാസമാണ്. കുറച്ചുകൂടി ഉയരമുള്ള ബസ്സിലിരുന്ന് കാണുമ്പോൾ കാഴ്ചയ്ക്ക് പൊലിമ കൂടും. അത്തരത്തിലുള്ള ബസ് യാത്രയുടെ അവ്യക്തമായ ഒരു ഓർമ്മ മനസ്സിലുള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഒരു ഡ്രോൺ ഷോട്ട് ഈ ഭാഗത്തിൻ്റെ സൗന്ദര്യം വ്യക്തമായി പ്രകാശിപ്പിക്കും എന്നതിന് സംശയമില്ല. 2 പകലും 2 രാത്രിയുമാണ് റിസോർട്ടിൽ താമസിച്ചത്. അതിനിടയ്ക്ക് വെറുതെ ഒന്ന് പുറത്തേക്കിറങ്ങി എന്ന് മാത്രമേ ഉള്ളൂ. അധികം സ്ഥലങ്ങളിലേക്കോ കാഴ്ചകളിലേക്കോ പോകാൻ ആഗ്രഹിച്ചില്ല. കടൽ തീരത്തേക്ക് ഇറങ്ങാം എന്ന് വെച്ചാൽ പകൽ നേരത്തെ കത്തുന്ന വെയിലും ചൂടുമാണ്. റോഡരികിൽ കണ്ട ഒരു കടയിൽ നിന്ന് ഇളനീർ വാങ്ങി കുടിക്കുകയും കഴിക്കുകയും ചെയ്തു. പിന്നെ കായൽ തീരത്തുകൂടി അല്പനേരം നടക്കുകയും കുറച്ച് ചിത്രങ്ങളൊക്കെ എടുക്കുകയും ചെയ്തു. ഫെറിനും കുടുംബത്തിനോടുമൊപ്പം പതിറ്റാണ്ടുകൾക്ക് മുൻപ് കൊടൈക്കനാലിലേക്കും പൊന്മുടിയിലേക്കും യാത്ര ചെയ്തിട്ടുണ്ട്. ആ ചിത്രങ്ങൾ ഞങ്ങൾ 2 പേരുടെയും ആൽബത്തിലുണ്ട്. ഇവയും കൂടി അതിനോടൊപ്പം ചേർക്കാം. പരവൂരിൽ നിന്നും തുടങ്ങി ഈ ഭാഗത്തുകൂടി കടന്നു പോകുന്ന തീരദേശ പാത കൊല്ലം ബീച്ച് വഴി കൊല്ലം പട്ടണത്തിലേക്ക് കടക്കുകയാണ്. കേരളത്തിൽ ഇപ്പോൾ വിഭാവനം ചെയ്യപ്പെട്ടിരിക്കുന്ന തീരദേശ ഹൈവേയുടെ ഭാഗം തന്നെയാവണം ഈ റോഡും. പരവൂർ കായൽ കടലിലേക്ക് ചേരുന്ന ഭാഗത്ത് വെച്ച് പൊഴിക്കര സ്പിൽവേയിലൂടെ ഈ റോഡ് കായലിനെ മുറിച്ചു കടക്കുന്നു. ഈ സ്പിൽവേക്ക് മുകളിൽ നിന്നാൽ ദൂരെ കായൽ കടലിലേക്ക് പ്രവേശിക്കുന്ന പൊഴി കാണാം. ഉറപ്പായും അതിനടുത്തേക്ക് പോകാനുള്ള വഴിയുണ്ടാവും. എങ്കിലും
ഞങ്ങൾ ആ സ്പിൽവേക്ക് മുകളിൽ നിന്ന് ആ കാഴ്ച കണ്ട് മടങ്ങുകയായിരുന്നു. കായൽ തീരത്തുള്ള ഏത് റിസോർട്ട് വാസത്തിലും ഒഴിവാക്കാനാവാത്ത ഒന്നാണ് കായലിലൂടെയുള്ള ബോട്ട് യാത്ര. റിസോർട്ടിൻ്റെ തന്നെ ബോട്ടിലായിരുന്നു യാത്ര. മറ്റൊരു ചെറിയ ബോട്ടും കൂടി അവർക്കുണ്ടത്രേ. എന്നാൽ ഞങ്ങൾ 8 പേർക്കും ഒന്നിച്ച് ചെറിയ ബോട്ടിൽ പോകാൻ സാധിക്കില്ല. അതിനാലാണ് കെട്ടുവള്ളം പോലുള്ള വലിയ ബോട്ട് തിരഞ്ഞെടുത്തത്. വലിയ ബോട്ടിന് ചെറിയ ഒരു പരാധീനത ഉണ്ട്. കായലിലെ ചെറിയ കൈവഴികളിലൂടെ അതിന് പോകാനാവില്ല. ചെറിയ ബോട്ടിന് മാത്രമേ അത് പറ്റുകയുള്ളൂ. ആ വഴികളിലൂടെ പോയാലാണ് ഈ പ്രദേശത്തെ കണ്ടൽക്കാടുകൾ കുറച്ചുകൂടി നന്നായി കാണാനാവുന്നത്. കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള ജലയാത്ര സവിശേഷമായ ഒരു അനുഭവമാണ്. തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ കായലിൽ കണ്ടൽക്കാടുകൾക്കിടയിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. നല്ല അനുഭവമായിരുന്നു. ഈ പടിയാരസം നോക്കുന്നു എപ്പോഴും അവിടെ കിടക്കല്ലേ, ഇങ്ങോട്ട് വന്നിടാറുണ്ട്. വിളിച്ചു കഴിയുമ്പോൾ ബോട്ടിൽ കയറി കഴിയുമ്പോഴാണ് വിളിക്കുന്നത്. എടുത്തു വിടാൻ നോക്കി. യാത്ര തുടങ്ങി അധികം കഴിയുന്നതിന് മുൻപ് തന്നെ ബോട്ട് ഒരു പ്രശ്നത്തിൽപ്പെട്ടു. ബോട്ടിൻ്റെ എഞ്ചിനിൽ ഒരു മത്സ്യബന്ധന വല കുടുങ്ങി. ബോട്ടുകൾക്ക് അനുവദിച്ചിരിക്കുന്ന ഈ നേരത്ത് വലയിടാൻ പാടില്ല എന്നാണ് നിയമമെന്ന് ബോട്ടോടിക്കുന്ന ആൾ പറഞ്ഞു. കുറച്ചുകൂടി കഴിഞ്ഞ് വൈകുന്നേരത്താണത്രേ വലയിടേണ്ടത്. എന്നാൽ ഇത് നാട്ടുകാരുടെ വലയല്ല. അറിഞ്ഞുകൂടാത്തതുകൊണ്ടോ കാര്യമാക്കാത്തതുകൊണ്ടോ തോന്നുംപടി വലയിടുന്നത് കർണാടകത്തിൽ നിന്നെത്തിയ നാടോടികളെപ്പോലുള്ള ചിലരാണത്രേ. ചില കാലങ്ങളിൽ നമ്മുടെ കായലുകളിൽ കൊട്ടവഞ്ചിയിൽ പോയി മീൻ പിടിക്കുന്ന ഇവരെക്കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്. എന്തായാലും അവരുടെ വല എഞ്ചിനിൽ നിന്നും ഊരിയെടുക്കാൻ കുറച്ച് ശ്രമപ്പെട്ടു. വലയ്ക്ക് കുറച്ച് കേടുപാടും സംഭവിച്ചു എന്ന് തോന്നുന്നു. കായലിൻ്റെ ഒരു ഭാഗത്ത് കയാക്കിംഗ് നടക്കുന്നത് കണ്ടു. കയാക്ക് തുഴയിൽ പരിശീലനവും മറ്റും ഇവിടെ ലഭിക്കും എന്നറിഞ്ഞു. ഇപ്പോൾ നമ്മുടെ കായലുകളിൽ പലയിടത്തും കയാക്കിംഗ് ഒരു വിനോദമായി നടക്കുന്നുണ്ട്. ഉൾനാടൻ കായലുകൾ ഇതിന് അനുയോജ്യമായ സ്ഥലമാണല്ലോ. ടൂറിസത്തിൻ്റെ വളർച്ചയ്ക്കും ഇത് സഹായകരമാകുന്നുണ്ടാവണം. ഞാൻ ഇതുവരെ കയാക്കിംഗ് ചെയ്തിട്ടില്ല. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് കേരളത്തിലെ കായലുകളിൽ ഈ സംഭവം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പോലും ഇത് വളരെ പോപ്പുലറായ ഒരു വിനോദമോ സ്പോർട്സോ ആയി മാറിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇത്തിക്കരയാറിൻ്റെ പൊഴിമുഖ പ്രദേശമാണ് പരവൂർ കായൽ. പശ്ചിമഘട്ടത്തിലെ കുളത്തൂപ്പുഴ ഭാഗത്തു നിന്നും ഉത്ഭവിക്കുന്ന ഒരു നദിയാണ് ഇത്തിക്കരയാർ. ഏതാണ്ട് 60 കിലോമീറ്ററാണ് ഈ നദിയുടെ നീളം. പരവൂർ കായൽ ആരംഭിക്കുന്നതിനും അല്പം മുൻപായുള്ളൊരു സ്ഥലമാണ് ഇത്തിക്കര. ഈ സ്ഥലനാമത്തിൽ നിന്നുമാവണം നദിക്കും ഈ പേര് വന്നത്. കൊല്ലം ജില്ലയിലൂടെ മാത്രം ഒഴുകി കടലിൽ ചേരുന്ന നദിയാണ് ഇത്തിക്കരയാർ. ഇത്തിക്കര നിന്നും അല്പം കൂടി കിഴക്കുമാറി ഓയൂർ എന്നൊരു സ്ഥലമുണ്ട്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവിടെ നിന്നുള്ള ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. ഒരിക്കൽ അവൻ്റെ വീട്ടിൽ പോയപ്പോൾ വൈകുന്നേരം ഒരു കാഴ്ച കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവൻ പരിസരത്തുള്ള ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പെട്ടെന്ന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട അത്യാവശ്യം വലിയൊരു നദിയും ചെറിയ ഒരു വെള്ളച്ചാട്ടം പോലുള്ള ഭാഗവും എന്നെ ആശ്ചര്യപ്പെടുത്തി കളഞ്ഞു. അത്യാവശ്യം വലിയൊരു അങ്ങാടിയായ ആ പ്രദേശത്ത് നിന്നും അധികം അകലെയല്ലാതെ പിന്നാമ്പുറത്ത് പ്രകൃതിയുടെ അത്രയും സുന്ദരമായ കാഴ്ച ഉണ്ടാവും എന്ന് ഞാൻ കരുതിയിരുന്നില്ല. ആ നദി ഇത്തിക്കരയാർ ആയിരുന്നിരിക്കാം എന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഇത്തിക്കരയാറിൻ്റെ ഡെൽറ്റ പ്രദേശമായ പരവൂർ കായൽ അത്ര വലുതൊന്നുമല്ല. കായലിൻ്റെ കോർ ഏരിയ ഏകദേശം 7 കിലോമീറ്ററേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ പരിസരത്ത് മറ്റേത് പൊഴിമുഖത്തും അഴിമുഖത്തും കാണുന്നത് പോലെ ചെറിയ തോടുകളും ജലാശയങ്ങളും ഒക്കെ കാണാം. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെയും കാലാവസ്ഥയെയും ജനജീവിതത്തെയും ഒക്കെ നിർണ്ണയിക്കുന്നതിൽ ഇത്തരം കായലുകൾ വഹിക്കുന്ന പങ്ക് നിസ്തർക്കമാണല്ലോ. പരവൂർ കായൽ കണ്ടൽക്കാടുകൾ വളരുന്ന സ്ഥലത്തിൻ്റെ മാപ്പിൽ ഇടം പിടിച്ചിട്ടുള്ള സ്ഥലമല്ല.
കണ്ടൽക്കാടുകൾ കൂടുതലുള്ളത് ഉത്തര കേരളത്തിൻ്റെ നദീമുഖങ്ങളിലാണ്. ഏതാണ്ട് 44 പ്രമുഖ നദികളൊഴുകുന്ന നാടാണ് കേരളം. അതിനാൽ തന്നെ ഒരുപാട് അഴിമുഖങ്ങളും പൊഴിമുഖങ്ങളുമുണ്ട്. ലവണാംശമുള്ള അത്തരം ഇടങ്ങളിലെല്ലാം കണ്ടൽ വളരുന്നു. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുമെങ്കിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നദീമുഖങ്ങളിൽ കണ്ടലുകൾ വളരുന്നുണ്ട്. കണ്ടൽക്കാടുകൾ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന ചെറിയ തോടുകളിലൂടെയുള്ള യാത്ര മറ്റൊരനുഭവമാണ്. കണ്ടൽ ചെടികൾ കമാനം പോലെ നമുക്ക് മുകളിലൂടെയും പടർന്നു കിടക്കും. കണ്ടലുകളെയും അവയിലെ ജന്തുജാലത്തെയും കുറച്ചുകൂടി സൂക്ഷ്മമായി കാണാൻ സാധിക്കും. ഇവിടുത്തെ ജലയാത്രയ്ക്ക് പക്ഷേ അത്രയും സൂക്ഷ്മത ഉണ്ടായിരുന്നില്ല. പരവൂർ കായലിൻ്റെയും ഇത്തിക്കരയാറിൻ്റെയും കുറച്ചുകൂടി വിസ്തൃതമായ ജലാശയങ്ങളിലൂടെയായിരുന്നു ബോട്ട് യാത്ര. അങ്ങനെയാണെങ്കിലും കേരളത്തിലെ എല്ലാ കായലുകളിലൂടെയും പുഴയിലൂടെയും ഉള്ള യാത്ര ആസ്വാദ്യകരമാണ്. സാധാരണ നമ്മൾ കരയിലൂടെയാണല്ലോ യാത്ര ചെയ്യാറുള്ളത്. അതിനാൽ തന്നെ ജലവഴികളിലൂടെയുള്ള സഞ്ചാരം നാടിനെയും പ്രകൃതിയെയും മറ്റൊരു വീക്ഷണത്തിൽ കാണാൻ പ്രാപ്തമാക്കും. അത് നവ്യമായ അനുഭവമാണ്. ജലവഴിയിൽ ഇറങ്ങി നിന്ന് ജീവിതത്തെയും മറ്റൊരു കണ്ണിലൂടെ കുറച്ചുകൂടി നവ്യമായി കാണേണ്ടതുണ്ട് എന്നും അപ്പോൾ തോന്നും. കായൽ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ റിസോർട്ടിൽ തിരിച്ചെത്തി. ഇവിടെ ബാഡ്മിൻ്റൺ പോലുള്ള ലളിതമായ ചില കായിക വിനോദങ്ങൾക്കും സൗകര്യമുണ്ട്. അവിടെയും റിസോർട്ടിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും ഒക്കെ ഒരു സായാഹ്ന നടത്തം കഴിഞ്ഞ് ഞങ്ങൾ കോട്ടേജിലേക്ക് വന്നു. എൻ്റെ യാത്രാ വീഡിയോകളിൽ കാണുന്നത് പോലെ പൊതുവെ ഞങ്ങൾ 4 പേരും മാത്രമേ ഒന്നിച്ച് യാത്ര ചെയ്യാറുള്ളൂ. ഗ്രൂപ്പ് ടൂറുകളിലോ മറ്റ് സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ ഒപ്പമോ ഞങ്ങൾ പൊതുവെ യാത്ര ചെയ്യാറില്ല. അതിനോട് എന്തെങ്കിലും വിയോജിപ്പുള്ളത് കൊണ്ടല്ല, പലപ്പോഴും സൗകര്യം ഒത്തുവരാറില്ല. രാജ്യാന്തര യാത്രകൾ പിന്നെ പൊതുവെ ഞങ്ങളുടെ രുചി അനുസരിച്ച് തയ്യാറാക്കുകയാണ് പതിവ്. അത് മറ്റാളുകൾക്ക് ഇഷ്ടപ്പെടുന്ന യാത്രാരീതി ആയിക്കൊള്ളണമെന്നില്ല. അത് സ്വാതന്ത്ര്യനഷ്ടം ഇരുകൂട്ടർക്കും ഉണ്ടാക്കും. അതുകൊണ്ടുകൂടിയാണ് ഒന്നിച്ചുള്ള യാത്രകൾ ഒഴിവാക്കുന്നത്. എന്നാൽ അങ്ങനെ കടുംപിടുത്തമൊന്നുമില്ല. ജീവിതം സാഹചര്യത്തിനനുസരിച്ച് മാറ്റാനുള്ളത് കൂടിയാണല്ലോ. ഫെറിനും കുടുംബവുമായുള്ള ഈ ദിവസങ്ങളിൽ അത്തരത്തിൽ യാത്രയുടെ ആകുലതകളൊന്നും ഉള്ളതല്ല. ചെറുപ്പത്തിലേ ഉള്ള ചങ്ങാതിയാണ്. കുടുംബങ്ങളും പതിറ്റാണ്ടുകളായി ഊഷ്മളമായ ബന്ധം സൂക്ഷിക്കുന്നു. നീണ്ട വിമാന ദൂരത്തിന് അപ്പുറവും ഇപ്പുറവുമാണ് ഇപ്പോൾ ജീവിക്കുന്നതെങ്കിലും സോഷ്യൽ മീഡിയയുടെ ഇക്കാലത്ത് ഒരു ദൂരവും ദൂരമല്ലല്ലോ. നേരിട്ട് വളരെ വിരളമായേ കാണാറുള്ളൂ എന്നതിനാൽ അവിചാരിതമായി കിട്ടിയ ഈ പകലിരവുകൾ സന്തോഷത്തോടെ ഞങ്ങൾ പങ്കിട്ടു. സൂര്യൻ അസ്തമിക്കുകയാണ്. എല്ലാവരും സ്വിമ്മിംഗ് പൂളിലും സ്വിമ്മിംഗ് പൂളിൻ്റെ കരയിലായും ഉണ്ട്. അവിടെ ഇരിക്കുമ്പോൾ കായലിനപ്പുറം സൂര്യൻ അസ്തമിക്കുന്നത് കാണാം. സൂര്യാസ്തമയം കണ്ടിട്ടില്ലാത്തതല്ല. എങ്കിലും ചിലയിടങ്ങളിൽ ചില നേരങ്ങളിൽ അവ പ്രത്യേക ചാരുത കൈവരിക്കും. ദൈനംദിനത്തിൻ്റെ വിരസതയിൽ നിന്നും അകലെ നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കും. മൂവന്തിയുടെ ചുമപ്പ് ആകാശത്തും ഭൂമിയിലും പടരും. നമ്മളങ്ങനെ നിൽക്കെ നമ്മളെ തനിച്ചാക്കി ലോകവും സൂര്യനും കടന്നു പോകുന്നത് പോലെ തോന്നും. നമ്മൾ ആ കടന്നുപോക്ക് കണ്ടും അനുഭവിച്ചും നിൽക്കുന്ന ഭൂമിയിലെ ഏറ്റവും ഏകാന്തനായ അനുവാചകനാവും.
കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ചു സമയം മുറിയിൽ ചീട്ടുകളിയും വെടിവെട്ടവുമായി കൂടി. അതൊക്കെ ഞങ്ങളുടെ കുവൈറ്റ് കാല ജീവിതത്തെ ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു. അന്നത്തെ ആഴ്ചാന്ത്യങ്ങൾ ഇത്തരത്തിലായിരുന്നു. എങ്കിലും നമുക്ക് ഭൂതകാലം ഒരിക്കലും പുനർനിർമ്മിക്കാൻ കഴിയില്ലല്ലോ. അന്നത്തെ ജീവിത പരിസരം വ്യത്യസ്തമായിരുന്നു. വൈകാരിക അനുഭവവും വ്യത്യസ്തമായിരുന്നു. കുറച്ചു നേരം സൗഹൃദത്തിൻ്റെ നേരം പങ്കിട്ടതിന് ശേഷം ഞങ്ങൾ അത്താഴം കഴിക്കാനായി പോയി. റിസോർട്ടിലുണ്ടായിരുന്ന സമയത്ത് കഴിച്ചത് മുഴുവനും അവരുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെയാണ്. തരക്കേടില്ലാത്ത ഭക്ഷണമായിരുന്നു എന്ന് തോന്നുന്നു. ഭക്ഷണം ഞങ്ങളുടെ മെയിൻ അജണ്ട ആയിരുന്നില്ല എന്നതിനാലും കഴിക്കുന്ന നേരത്ത് എല്ലാവരും മറ്റ് സംസാരങ്ങളിൽ മുഴുകിയിരുന്നതിനാലും അത് കാര്യമായി ശ്രദ്ധിച്ചില്ല എന്നതുമാവാം. എന്തായാലും തീൻശാലയിലെ ജോലിക്കാർ ഹൃദ്യമായി പെരുമാറിയിരുന്നു. 3-ാം ദിവസം രാവിലെ തന്നെ ഞങ്ങൾ മടങ്ങി. അന്നേ ദിവസം ഞങ്ങൾക്ക് 2 പേർക്കും ഒഴിവാക്കാനാവാത്ത ചില ചടങ്ങുകളിൽ പങ്കെടുക്കാനുള്ളതുകൊണ്ട് 2 കുടുംബവും 2 വഴിക്ക് പിരിഞ്ഞു. ഓസ്ട്രേലിയയിൽ വച്ചോ കുവൈറ്റിൽ വച്ചോ ഇന്ത്യയിൽ വച്ചോ അധികം താമസിയാതെ വീണ്ടും കാണാം എന്ന് പറഞ്ഞു. അതൊക്കെ ഉപചാര വാക്കാണെന്ന് 2 കൂട്ടർക്കും അറിയാം. എന്ന് കാണുമെന്നോ എന്നെങ്കിലും കാണുമെന്നോ ഒക്കെ ആർക്കറിയാം. അതൊന്നും അധികം പ്രസക്തമായ കാര്യവുമല്ല. വരുന്നതുപോലെ ജീവിക്കുക എന്നതാണല്ലോ ചെയ്യാനാവുന്ന ഏക കാര്യം.